ഹലോ ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും 4 മണി സമയത്ത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ചായയുടെ കൂടെ അല്ലെങ്കിൽ ഒരു കാപ്പിയുടെ കൂടെ ചെറിയൊരു കടി. സാധാരണ രീതിയിൽ എന്നാലും പലതരത്തിലുള്ള ചെറുകടികൾ നമ്മൾ സാധാരണ ഉണ്ടാക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കഴിക്കാറുണ്ട്. എന്നാലും ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് നമ്മുടെ ഡിഫറൻ്റ് ആയ രീതിയിലുള്ളൊരു 4 മണി പലഹാരം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. എന്തായാലും അതിനുവേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത് പഴമാണ്. ഞാൻ ചെയ്യാൻ പോകുന്ന ഇത്ര മാത്രം നല്ല അടിപൊളിയായിട്ടുള്ള ഈ പഴം നമുക്കൊന്ന് ഫ്രൈ ചെയ്താലോ. ഈ ശരിക്കും പഴുത്ത പഴം ഞാൻ ഫ്രൈ ചെയ്യാൻ പോകണം. അതിനുശേഷമുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത് റോബസ്റ്റയുടെ പഴമാണ്. നിങ്ങൾക്ക് ഏത് പഴം വേണമെങ്കിലും ഉപയോഗിക്കാം, പക്ഷേ ഏത്തപ്പഴം മാത്രം ഉപയോഗിക്കാതിരിക്കുക. നല്ല പഴുത്ത രീതിയിലുള്ള പഴം എടുക്കുക. അതിനുശേഷം രണ്ട് വശവും ഇതുപോലെ കട്ട് ചെയ്ത് കളയുക. അപ്പോൾ ഇതുപോലെ ശരിക്ക് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. അപ്പോൾ എണ്ണ ശരിക്ക് ചൂടായിട്ട് നമുക്ക് ഈ പഴം ചൂടായ എണ്ണയിലേക്ക് ഇടാം. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഏകദേശം ഒരു 5 to 10 minutes ശരിക്കും ഇത് ഫ്രൈ ആവണം. ഒരു അല്പസമയം കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് മറച്ചിടാം. നമുക്ക് ഒരു 5 മിനിറ്റ് കൂടെ, അതായത് നമുക്ക് എക്സാക്ട്ലി പറയുകയാണെങ്കിൽ 5 മിനിറ്റ് ഒരു സൈഡും മറ്റേ സൈഡും 5 മിനിറ്റ്, അങ്ങനെയാണെങ്കിൽ ശരിക്കും ഫ്രൈ ആക്കി തോന്നും. നമ്മുടെ ബനാന ശരിക്കും ഫ്രൈ ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ചൂടൊക്കെ പോയ ശേഷം നമുക്കിതിൻ്റെ തൊലി സാവധാനം പൊളിച്ചെടുക്കാം. അതിനുശേഷം പഴം മാത്രം നമുക്ക് എടുക്കാം. നല്ല ചൂടുണ്ട്. അപ്പോൾ ഇതുപോലെ ശരിക്ക് തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ ഇതുപോലെ ശരിക്ക് തൊലി കളഞ്ഞെടുത്ത ശേഷം നമുക്കിതൊന്ന് പ്രസ് ചെയ്യാം. ഇതുപോലെ ശരിക്കും പ്രസ്സായി വരും. നല്ല സ്മെല്ല് ഇപ്പോൾ തന്നെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 സ്പൂൺ നമ്മുടെ ചില്ലി പൗഡർ ആഡ് ചെയ്യാം. ഇത് നമുക്ക് അല്പം ഉപ്പൂടെ, ഇനി ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് ഒരു 3-4 ഏലക്ക ശരിക്ക് പൊടിച്ചതാണ്. ഞാൻ ഇവിടെ പൊടിച്ചു വെച്ചിട്ടുണ്ട്. ആ ഒരു ഏലക്ക ഇതിലേക്ക് ആഡ് ചെയ്യാണ്. ഏലക്ക ശരിക്ക് പൊടിച്ചത്. അതിനുശേഷം ഇതൊന്നുകൂടെ ശരിക്കൊന്നുകൂടെ മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട മറ്റൊരു കാര്യമുണ്ട്. നമുക്ക് മറ്റൊരു ബൗൾ എടുക്കാം. അതിലേക്ക് മൈദ, നമുക്ക് ഒരു 2-3 സ്പൂൺ മൈദ നമുക്ക് ആഡ് ചെയ്യാം. ഒരല്പം സോൾട്ട്, നമ്മുടെ ഉപ്പ് ആഡ് ചെയ്യാം. ഇനി നമുക്കൊരല്പം വെള്ളം ഒഴിക്കാം. അതിനുശേഷം ഇത് ചെറിയൊരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു മൈദ ശരിക്ക് ഇതുപോലെ കുഴച്ച് ഒരു ചെറിയ കട്ടിയിലാക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരുപാട് കട്ടിയല്ല, എന്നാൽ ഒരുപാട് ലൂസും അല്ല, ആ രീതിയിൽ. അതിന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എണ്ണ ശരിക്കും ചൂടായിട്ടുണ്ട്. നമുക്കിതാ പഴം ഇങ്ങനെ കുഴച്ച് വെച്ചിരിക്കുന്നത് ചെറുതായിട്ട് നമുക്ക് ഒരു ആകൃതി പോലെ ആക്കിയെടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ഒരു മാവിലേക്കിടാം. അതിനുശേഷം ഇതുപോലെ ഇടുക. ഇത് പ്രത്യേകിച്ച് ആകൃതിയൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം.
ഇതായത് ശരിക്കും മറിച്ചിട്ടുണ്ട്, ഒരു സൈഡ് ആയിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും ഔട്ട് സൈഡ്. നമുക്കിത് ശരിക്കും ഒന്ന് ക്രിസ്പി ആകുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതായത് ഔട്ട് സൈഡ് ക്രിസ്പി ആകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഔട്ട് സൈഡ് ക്രിസ്പി ആയി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് എടുക്കാമെന്ന് പറയും. ഇത് ഓൾമോസ്റ്റ് ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേനും ഔട്ട് സൈഡ് ക്രിസ്പി ആയിക്കോളും. നമുക്ക് അതിന് ശേഷം മാറ്റി വെക്കാം. അപ്പോൾ ഇപ്പം ശരിക്കും ക്രിസ്പി ആയിട്ടുണ്ട്. നമുക്കിത് മറ്റു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ശരിക്കും തണുക്കുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യാം. ശരിക്കും തണുത്ത് കഴിയുമ്പോൾ ശരിക്കും ഔട്ട് സൈഡ് ക്രിസ്പി ആവും. ചൂടോടെ അധികം ക്രിസ്പ്നെസ് ഉണ്ടാവില്ല. ഒരല്പം തണുത്ത് കഴിഞ്ഞാൽ ശരിക്കും ക്രിസ്പി ആവും. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടുണ്ടാവും. ഔട്ട് സൈഡും നല്ല ക്രിസ്പിയാണ്, ഇൻസൈഡും നല്ല സോഫ്റ്റ്. പഴത്തിൻ്റെ കാര്യമില്ല, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ഒരു വെറൈറ്റി ആയിട്ടുള്ള സൂപ്പറായിട്ടുള്ള ടേസ്റ്റാണ്. അടിപൊളി. ഒരു പ്രത്യേകത വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പഴത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് നല്ല സ്വീറ്റ് ആയിരിക്കും. അതോടൊപ്പം നമ്മൾ മുളക് പൊടിയും കൂടെ അടിക്കുന്ന ഒരു വെറൈറ്റി ടേസ്റ്റ് വരികയും ചെയ്യും. ഇനി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പഴത്തിന് അധികം മധുരം ഇല്ലാത്തതാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരല്പം കൂടി പഞ്ചസാരയൊക്കെ ആഡ് ചെയ്യുകയും ചെയ്യും. ഓക്കെ ഗൈസ്, അപ്പോൾ ഒരല്പം മധുരവും ഒരല്പം എരിവും നല്ല ക്രിസ്പിനെസ്സും എല്ലാം കൂടി വരുമ്പം അടിപൊളിയാക്കി. ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. താങ്ക് യു വെരി മച്ച്. ഗുഡ് ബൈ. കൂടുതൽ വീഡിയോകൾക്കും വിശകലനങ്ങൾക്കും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുവാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. ജോബി വയലുങ്കൽ.